പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിസ്മസ് എത്തിയല്ലോ. ക്രിസ്മസ് ഗിഫ്റ്റ് ആയി കൊടുക്കാൻ പറ്റിയ കിഡിലൻ ഫ്രിഡ്ജ് മാഗ്നറ്റ് ഐഡിയ ആയിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്. ഞങ്ങൾ ഈ ഫ്രിഡ്ജ് മാഗ്നറ്റ്സ് ഉണ്ടാക്കാൻ ഫെവിക്രിലിന്റെ മോൾഡിഡ് ക്ലേ ആണ് യൂസ് ചെയ്യുന്നത്. ആദ്യം നമുക്ക് ക്രിസ്മസ് ട്രീയുടെ ഫ്രിഡ്ജ് മാഗ്നറ്റ്സ് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഈ പാക്ക് പൊട്ടിക്കുമ്പോൾ ഇതുപോലെ രണ്ട് കവർ ഉണ്ടാകും. മോൾഡിഡ് റെസിനും മോൾഡിഡ് ഹാർഡ്നറും. ഇവ രണ്ടും ഈക്വൽ എമൗണ്ടിൽ മിക്സ് ചെയ്തെടുത്താണ് ക്ലേ ഉണ്ടാക്കുന്നത്. ഇനി ഈ ക്ലേ നമുക്ക് ഇഷ്ടമുള്ള തിക്നെസ്സിൽ പരത്തിയെടുത്ത് ക്രിസ്മസ് ട്രീയുടെ ഷേപ്പിൽ വെട്ടിയെടുക്കാം. ഇത് ക്രിസ്മസ് ട്രീയുടെ ഔട്ട്ലൈൻ കൊടുക്കാനായിട്ട് ഇതുപോലത്തെ ത്രിൻ സ്ട്രാൻഡ്സ് റോൾ ചെയ്തെടുക്കണം. ഈ തിൻ സ്ട്രിപ്സ് യൂസ് ചെയ്ത് ഈ ക്രിസ്മസ് ട്രീക്ക് ഔട്ട്ലൈൻ ഇട്ട് കൊടുക്കാം. ക്ലേ ഡ്രൈ ആയതിനു ശേഷം നമുക്ക് ഈ ട്രീക്ക് അക്രിലിക് കളേഴ്സ് കൊടുത്ത് ഭംഗിയാക്കാം. ഈ ക്രിസ്മസ് ട്രീയുടെ ബാക്കിൽ ഒരു മാഗ്നറ്റ് ഒട്ടിച്ചാൽ നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ ഫ്രിഡ്ജ് മാഗ്നറ്റ് റെഡി. ഇനി വളരെ ഈസിയായി എങ്ങനെ ഒരു സാന്റ ഫ്രിഡ്ജ് മാഗ്നറ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. സാന്റയുടെ ഫേസിനായിട്ട് നമുക്ക് മോൾഡിഡ് ക്ലേ സർക്കുലർ ഷേപ്പിൽ പരത്തിയെടുക്കാം. സാന്റയുടെ താടിക്കായിട്ട് ഇതേപോലത്തെ ഷേപ്പിൽ പരത്തി മുറിച്ചെടുക്കണം. ഈ താടി ഷേപ്പ് ചെയ്യാനായി കത്തിയോ പേപ്പർ കട്ടറോ യൂസ് ചെയ്യാം. ഇനി ഈ താടി ഒന്നുകൂടി കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ക്യാപ്പിന് വുളൻ ടെക്സ്ചർ കൊടുക്കാനായിട്ട് ഞങ്ങൾ പേപ്പർ പിന്നാണ്ടോ യൂസ് ചെയ്യുന്നത്. ഇനി സാൻഡിയുടെ ക്യാപ്പ് ഉണ്ടാക്കുന്നത് എങ്ങനെയാന്ന് കണ്ടോളൂ. ഇനി സാൻഡയ്ക്ക് മീശയും മൂക്കും ഫിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ സാൻഡയെയും ആക്രിലിക് കളേഴ്സ് യൂസ് ചെയ്ത് പെയിൻറ് ചെയ്ത് ഭംഗിയാക്കാം. ഈ സാൻഡയുടെ ബാക്കിൽ മാഗ്നറ്റ് ഒട്ടിച്ചാൽ നമ്മുടെ സാൻഡയുടെ ഫ്രിഡ്ജ് മാഗ്നറ്റും റെഡി.